അടുത്ത 3 പാട്ടുകളും പ്രൊഫസർ ONV കുറുപ്പിൻ്റെ പാട്ടുകളാണ്. ONV കുറുപ്പിൻ്റെ പാട്ട് ആദ്യമായി ഗ്രാമഫോൺ വേദിയിൽ പാടുമ്പോൾ അതിൻ്റെ സംഗീത സംവിധായകൻ ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് എനിക്ക് ഒരു സംശയവുമില്ല. ദാറ്റ് ഹാസ് ടു ബി ദ ഗോഡ്, ദ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം, ദ ഗ്രേറ്റ് ദേവരാജൻ മാസ്റ്റർ. ONVയും ദേവരാജൻ മാസ്റ്ററും മലയാള സിനിമാ ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതിനു മുമ്പ് KPSCയുടെ നാടകങ്ങളിലെ മരണമില്ലാത്ത ഗാനങ്ങളിലൂടെ മലയാളികളെ ത്രസിപ്പിച്ചിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ്. പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ചില്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും, അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, ചെപ്പ് കിലുക്കണ ചങ്ങാതി, മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ തുടങ്ങിയ മരണമില്ലാത്ത നാടകഗാനങ്ങൾ 60-70 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അനശ്വരമായി നിൽക്കുന്ന നാടകഗാനങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള ONVയും ദേവരാജൻ മാസ്റ്ററും. ദേവരാജൻ മാസ്റ്റർ ആദ്യമായി സിനിമയ്ക്ക് സംഗീതം നൽകിയത് പാട്ടും ONVയുടെ വരികളായി കണ്ടത്. ദേവരാജൻ മാസ്റ്റർ വയലാറിനോടൊപ്പം ചേർന്ന് മലയാള സിനിമാ ഗാനങ്ങളുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചപ്പോൾ ONV അധ്യാപക ജീവിതവുമായി മുന്നോട്ട് പോയി. 60കളിൽ ദേവരാജൻ മാസ്റ്റർ ONVയെ പലതവണ മദ്രാസിലേക്ക് വിളിച്ചു. ജോലി രാജിവെച്ച് വാ, പാട്ടെഴുതണം എന്ന് പറഞ്ഞ്. ONV കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ ദേവരാജൻ മാസ്റ്റർക്ക് വളരെയധികം നാൾ ONVയോട് ഒരു പരിഭവം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഒരു 10-20 വർഷത്തോളം അവർ ചേർന്ന് അധികം ഗാനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ONV സജീവമായിരുന്നില്ല. പക്ഷേ വളരെ വല്ലപ്പോഴും മാത്രമാണ് മാണിക്യവീണയുമായൻ, അതുപോലെ പ്രിയസഖി ഗംഗെ, അങ്ങനെ വളരെ റയറായിട്ട് മാത്രമാണ് 60കളിലും 70കളിലും സിനിമാ പാട്ടുകൾക്ക് വേണ്ടി ONVയും ദേവരാജൻ മാസ്റ്ററും ഒന്നിച്ചത്. പിന്നീട് ONV 80കളിൽ സിനിമാ ഗാന രംഗത്ത് സജീവമായപ്പോഴേക്കും ദേവരാജൻ മാസ്റ്റർ മെല്ലെ മലയാള സിനിമാ സംഗീതത്തിൽ നിന്നും റിട്രീറ്റ് ചെയ്യുകയായിരുന്നു. ഈണങ്ങളുണ്ടാക്കി വരികൾ എഴുതുക എന്ന് പറയുന്നത് ദേവരാജൻ മാസ്റ്റർക്ക് ഒരിക്കലും സമ്മതിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. വരികൾക്ക് ജീവൻ നൽകുകയല്ലേ ഞാൻ ചെയ്യേണ്ടത് എന്നാണ് ദേവരാജൻ മാസ്റ്റർ എപ്പോഴും പറയുന്നത്. അങ്ങനെ ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം 1987 ONVയും ദേവരാജൻ മാസ്റ്ററും ചേർന്ന് ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു. നീ എത്ര ധന്യ എന്ന സിനിമയിൽ ONVയുടെ വരികളിൽ ദേവരാജൻ മാസ്റ്റർ ഈണങ്ങൾ ഒരുക്കുകയുണ്ടായി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന ഗാനം, ആ ഗാനമൊക്കെ വരുമ്പോൾ 87 എന്ന് പറയുമ്പോൾ മലയാളത്തിലെ പാട്ടുകളും സംഗീതവും സിനിമയും എല്ലാം മാറിയിരുന്നു. പക്ഷെ മാറാത്ത ഒരു മനുഷ്യനുണ്ട്, ദ ഗോഡ് ദേവരാജൻ മാസ്റ്റർ. ONVയുടെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന വരികൾ ദേവരാജൻ മാസ്റ്ററുടെ ഹാർമോണിയത്തിലൂടെ കടന്നുപോയപ്പോൾ 1980കളിലെ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്നാണ് പിറന്നത്. വാസ്തവത്തിൽ ONV ആ വരികൾ എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ദേവരാജൻ മാസ്റ്റർ ആയിരുന്നു. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ അരികിൽ ദേവരാജൻ മാസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് അവിടെ ശരിക്ക് ONV ഉദ്ദേശിക്കുന്നത്. അതിൽ ചരണത്തിലൊരു വരിയുണ്ട്, രാത്രി മഴ പെയ്തു തോർന്ന നേരം. അവിടെ രാത്രി മഴ പെയ്തു കഴിഞ്ഞൊരു പോസുണ്ട്. രാത്രി മഴ പെയ്തു തോർന്ന ഒരു ഫീലാണ് ദേവരാജൻ മാസ്റ്റർ ആ പാട്ടിൽ കൊണ്ടുവരുന്നത്. ദേവരാജൻ മാസ്റ്ററും ONVയും ചേർന്നൊരുക്കിയ ഈ മരണമില്ലാത്ത ഗാനം ONVക്കും ദേവരാജൻ മാസ്റ്റർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സുരേഷ് നമുക്ക് വേണ്ടി പാടുന്നു. സുരേഷ് തൃശ്ശൂർ ജില്ലയിലെ പെങ്ങാമുക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്, കുന്നംകുളത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് സ്മരണാഞ്ജലി വേദിയിൽ. സുരേഷ്, താങ്ക് യു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അരികെ നീയുണ്ടായിരുന്നെങ്കിൽ, അരികെ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. അരികിൽ
നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിലച്ചുപോയി, ഒരു മാത്ര വെറുതെ നിലച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിക്കാറ്റിലില ചാത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം വൃത്തന്തികളിൽ പടർന്ന നേരം, കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ ചിലച്ച നേരം, ഒരു മാത്ര വെറുതെ നിലച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിലച്ചുപോയി, ഒരു മാത്ര വെറുതെ നിലച്ചുപോയി. മുറ്റത്തു ഞാൻ നട്ട ചെമ്പകത്തൈയില് ആദ്യത്തെ മുട്ടു വിരിഞ്ഞ നാളിൽ, സ്നിഗ്ധമാരുടെയോ മുടിച്ചാത്തിലൻ മുഗ്ധസങ്കൽപ്പം തലോടി നിൽക്കേ, ഏതോ പുരാതന പ്രേമ കഥയിലെ ഗീതികളെന്നിൽ ചിറകടിക്കേ, ഗീതികളെന്നിൽ ചിറകടിക്കേ, വെറുതെ നിലച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിലച്ചുപോയി, ഒരു മാത്ര വെറുതെ നിലച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിലച്ചുപോയി, ഒരു മാത്ര വെറുതെ